പ്രകൃതിയുടെ ഭീകര താണ്ടവത്തിനാണ് കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ എന്ന കൊച്ചുഗ്രാമം സാക്ഷ്യം വഹിച്ചത്. ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശമാകെ പൂർണ്ണമായും മണ്ണെടുക്കുന്ന ഭയാനകമായ കാഴ്ചയാണ് കരിഞ്ചോലയിൽ കാണാനാവുക. അനധികൃതമായി മലമുകളിൽ നിർമ്മിച്ചുകൊണ്ടിരുന്ന ജലസംഭരണി ദുരന്തവ്യാപ്തി വർദ്ധിപ്പിച്ചതായാണ് ആക്ഷേപം. നോമ്പുതുറ കഴിഞ്ഞ് ബന്ധുവീട്ടിൽ അന്തിയുറങ്ങിയവരുടെ മേലാണ് ഇടുത്തി പോലെ ഉരുൾപൊട്ടൽ വന്നു പതിച്ചത്. കല്ലിതുള്ളിയെത്തിയ പ്രകൃതിക്ക് മുന്നിൽ മനുഷ്യനിർമ്മിതികളെല്ലാം കടപുഴകി. കോഴിക്കോട് കട്ടിപ്പാറ പഞ്ചായത്തിലെ കരിഞ്ചോല എന്ന കൊച്ചുപ്രദേശം ഇതുവരെ കാണാത്ത പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിന് മൂകസാക്ഷി. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശമാകെ മണ്ണിലമർന്നു. കുഞ്ഞുങ്ങളുടെ നടക്കം ആരുടെയും നിലവിളി പുറത്തുകേട്ടില്ല. നേരം വെളുത്തപ്പോൾ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് കരിഞ്ചോലക്കാർ കണ്ടത്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലമെങ്കിലും അപ്രതീക്ഷിതമായെത്തിയ ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. എൻ്റെ പെങ്ങളെ വീട്ടിൽ ഒരാ കൂട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ആ വണ്ടി അവിടെ വെച്ച് വീട്ടിലോട്ട് കയറി, അപ്പോൾ ഒരു പൊട്ടുന്ന സൗണ്ട് കേട്ടി. പിന്നെ ഇങ്ങനെ കൊടുങ്കാറ്റ് വരുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ മരങ്ങളും ഇതെല്ലാം ഒന്നിച്ചു വരുന്നതാണ് കാണുന്നത്. അതിൽ ഞങ്ങൾ നാല് പേരോടും കെട്ടിപ്പിടിച്ച് അവിടെ കൊയാൽ നിന്നു. ജലസംഭരണിക്കായി സ്വകാര്യ വ്യക്തി മലമുകളിൽ നിന്ന് മണ്ണ് നീക്കിയത് വലിയ ദുരന്തത്തിന് കാരണമായതായി ആരോപണമുണ്ട്. ഇവിടെ മണ്ണ് നീക്കം ചെയ്ത് നിർമ്മാണം നടന്നു വന്നിരുന്നു. പ്രകൃതിയുടെ മേലുള്ള ഇത്തരം കടന്നുകയറ്റങ്ങളും മനുഷ്യജീവനെടുക്കുകയാണെന്നോർക്കുക. ക്യാമറാമാൻ ഇക്ബാൽ വട്ടക്കുളത്തിനൊപ്പം കട്ടിപ്പാറ നിന്നും AK ലതീഷ്. താമരശ്ശേരിയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തുനിന്ന് ശരീരാവശിഷ്ടം കണ്ടെത്തി. കാലിന്റെ ഭാഗമാണ് കണ്ടെത്തിയത്. കരിഞ്ചോല മലയിൽ തിരച്ചിൽ ഇന്ന് പുനരാരംഭിച്ചു. ഏഴുപേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇന്നലെ 7 മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. കനത്ത മഴയും വെളിച്ചക്കുറവും കാരണമാണ് ഇന്നലെ തിരച്ചിൽ നിർത്തിവെച്ചത്. നാട്ടുകാർക്കൊപ്പം ഫയർഫോഴ്സും ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങളുമാണ് തിരച്ചിൽ നടത്തുന്നത്. വിവരങ്ങളുമായി AK ലതീഷ് ചേരുന്നു. ലതീഷ്, എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്? സ്വരാജ്, രണ്ടാം ദിവസവും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ വലിയൊരു വിഭാഗം ആളുകളുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. രാവിലെ 7 മണിയോടുകൂടി തന്നെ രണ്ടാം ദിവസത്തെ തിരച്ചിൽ ആരംഭിച്ചു. തിരച്ചിൽ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെയാണ് ശരീരാവശിഷ്ടമായ ഒരാളുടെ കാലിൻ്റെ ഭാഗം ലഭിച്ചത്. എന്നാൽ ഈ സ്ഥലത്ത് തുടർന്നും തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ അവിടെ നിന്ന് മറ്റേതെങ്കിലും മൃതദേഹത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു ഇന്നലെ തകർന്ന ആകെ 4 വീടുകളാണ് തകർന്നത്. അതിൽ ഒരു വീട് തകർന്നതിൽ നിന്നാണ് കൂടുതൽ ആളുകളും മരിക്കുന്നത്. തൊട്ടടുത്ത വീടിനോട് ചേർന്ന സ്ഥലമാണ് ഇന്നിപ്പോൾ പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത്. ഫയർഫോഴ്സിൻ്റെ അടക്കം സഹായത്തോടു കൂടി തന്നെയാണ് ഇന്ന് ദുരന്ത നിവാരണ സേനയുടെ തിരച്ചിൽ പുരോഗമിക്കുന്നത്. മഴ അല്പം ശമിച്ചിരുന്നെങ്കിലും ഇപ്പോൾ മഴ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്ത് മഴ തുടരുകയാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം എം എൽ എ അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം, MLA അതേപോലെ തന്നെ കോഴിക്കോട് MP MK രാഘവൻ അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം സ്ഥലം സന്ദർശിക്കാനായി കരിഞ്ചോലയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ദ്രുതഗതിയിലുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ വലിയ തോതിലുള്ള മണ്ണ്, കിലോമീറ്ററുകളോളം മുകളിൽ നിന്നും എത്തിയ മണ്ണ്, വലിയ ഉയരത്തിൽ വീടിൻ്റെയൊക്കെ ഉയരത്തിൽ തമ്പടി അത്തരത്തിൽ ഇടം തൂർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണും അതോടൊപ്പം ഒഴുകി വന്ന കല്ലുകളും വലിയ പാറക്കല്ലുകളും മരങ്ങളുമെല്ലാം മാറ്റിയിട്ട് വേണം ആളുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പരിശോധിക്കാൻ. അത്തരത്തിലുള്ളൊരു ജാഗ്രതയോടെയുള്ള ശക്തമായ ഒരു തിരച്ചിലാണിപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. താഴ്ന്ന പ്രദേശങ്ങൾ, കോഴിക്കോട് ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്. 4000 കുടുംബങ്ങളെയാണ് 4 താലൂക്കുകളിലായി, വടകര, കൊയിലാണ്ടി, കോഴിക്കോട്, അതേപോലെ തന്നെ താമരശ്ശേരി എന്നീ 4 താലൂക്കുകളിലായി വിവിധ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് നിന്ന് ഇന്നലെ കൂടുതൽ ആളുകളെ മാറ്റിയിരുന്നു. എന്നാൽ ഇന്ന് പെരുന്നാളൊക്കെ ആയതിനാൽ കൂടുതൽ ആളുകൾ ഇന്ന് തിരിച്ച് വീടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ ദുരന്തം നടന്ന സ്ഥലത്തോട് ചേർന്ന വീടുകളിൽ നിന്നും ആളുകളെ തിരിച്ചു വരാൻ അധികൃതർ അനുവദിച്ചില്ല. മറ്റ് കേന്ദ്രങ്ങളിലെല്ലാം ആളുകൾ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇന്നലെ കണ്ടെടുത്ത 7 പേരുടെയും മൃതദേഹങ്ങൾ രാത്രി തന്നെ ഖബറടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് പെരുന്നാളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ രാത്രി താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള ഒരു ക്രമീകരണം ഇന്നലെ ഇവിടെ എത്തിയ മന്ത്രി TP രാമകൃഷ്ണനും അതേപോലെ തന്നെ AK ശശീന്ദ്രൻ അടക്കമുള്ള ആളുകൾ സർക്കാർ തലത്തിൽ ആലോചിച്ച് അത്തരം ഒരു തീരുമാനം
തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാത്രിയോടുകൂടി തന്നെ ഏഴ് പേരുടെയും മൂന്ന് കുട്ടികളടക്കമുള്ള ഏഴ് പേരുടെയും ഇന്നലെ കണ്ടെടുത്ത ഏഴ് പേരുടെയും മൃതദേഹങ്ങൾ കബറടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും രണ്ടാം ദിവസവും ശക്തമായ രീതിയിൽ തന്നെ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മഴ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ രാവിലെ അല്പസമയം മഴ ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ ഒരു മണിക്കൂറിലധികമായി മഴ ഇല്ലാതിരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ മഴ ശക്തമായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. സ്വരാജ്, ലതീഷ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മഴ തുടരുകയാണെങ്കിൽ കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ടോ? കൂടുതൽ മഴയുണ്ടാവും, അതേപോലെ തന്നെ ദുരന്തം ഉണ്ടാവാനുള്ള സാധ്യത, ഉരുൾപൊട്ടൽ അടക്കമുള്ള സാധ്യത കണക്കിലെടുത്താണ് ഈ പ്രദേശത്തു നിന്നും പരമാവധി ആളുകളെ ഇന്നലെ തന്നെ ഒഴിപ്പിച്ചത്. നിരവധി വീടുകളുള്ള ഒരു പ്രദേശമാണ് ഈ കരിഞ്ചോല. ആ കരിഞ്ചോലയ്ക്ക് താഴെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം, ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് ഈ ദുരന്തം നടന്ന സ്ഥലമുള്ളത്. അതിനോട് ചേർന്ന മുഴുവൻ ആളുകളെയും ഇന്നലെ തന്നെ ഒഴിപ്പിച്ചിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് നമുക്ക് ഈ ചുറ്റുപാടുമുള്ള വീടുകളിലേക്കാണ് ഇപ്പോൾ ആളുകൾ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇന്നലെ കരിഞ്ചോലയിലോ അല്ലെങ്കിൽ ഈ കട്ടിപ്പാറയിലോ മറ്റ് കോഴിക്കോട് ജില്ലയുടെ മറ്റ് കേന്ദ്രങ്ങളിലോ ഒന്നും തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നില്ല. രാത്രി കാര്യമായ മഴ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ അവിടെ തന്നെ നിർത്താനും കൂടുതൽ അവർക്ക് കൂടുതൽ സുരക്ഷയും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാനുമുള്ള നടപടികളാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പകർച്ചവ്യാധികളടക്കം പകർന്നു പിടിക്കാനുള്ളൊരു സാധ്യത കണക്കിലെടുത്ത് അസുഖബാധിതരായ ആളുകളെ മുഴുവനും ആശുപത്രികളിലേക്ക് മാറ്റാനുള്ള നടപടിയും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വരാജ്. ശരി, എ കെ ലതീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തീരസംരക്ഷണ നിയമത്തിന്റെ പുതുക്കിയ കരട് രേഖയിൽ വൻ അഴിമതിക്കും പരിസ്ഥിതി ദുർബലപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളുണ്ടെന്ന് ആക്ഷേപമുയരുന്നു. പരിസ്ഥിതി സംരക്ഷിക്കാതെ വ്യവസായവൽക്കരണത്തിന് തടസ്സമായി നിൽക്കുന്ന നിയമങ്ങളാകെ പൊളിച്ചെഴുതാനുള്ള ഡോക്ടർ ശൈലേഷ് നായക് കമ്മിറ്റിയുടെ നീക്കമാണ് ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്. 2011 പുതുക്കിയ തീരസംരക്ഷണ നിയമം വീണ്ടും പുതുക്കി പരിസ്ഥിതിയെ ദുർബലപ്പെടുത്താനാണ് ശ്രമം. വേലിയേറ്റ വേലിയിറക്ക പ്രദേശങ്ങളിൽ വികസനങ്ങൾക്ക് അനുമതി, കണ്ടൽക്കാട് ഉൾപ്പെട്ട പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ വിനോദസഞ്ചാരത്തിന് അനുവദിക്കുന്നതിന് പുറമെ കണ്ടൽ വ്യാപനം തടയാനുള്ള നിർദ്ദേശവും കരട് രേഖയിൽ പറയുന്നു. കടൽത്തീരത്ത് 200 മീറ്റർ വിട്ട് കെട്ടിട നിർമ്മാണം എന്ന നിയന്ത്രണം നീക്കി 50 ആക്കിയും കായൽ നദീ തീരത്തിൽ 50-ൽ നിന്ന് 20 മീറ്ററാക്കിയും നിർമ്മാണമാകാമെന്നതാണ് പുതിയ നിർദ്ദേശം. ഗുജറാത്തിനും മറ്റും 20 കിലോമീറ്റർ വരുന്ന വേലിയേറ്റ ബാധിത പ്രദേശങ്ങൾ മുഴുവൻ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും തുറന്നു കൊടുക്കുകയാണ്. ഇത് കേരളത്തിൽ അതിൻ്റെ ആഘാതം അത്ര വലുതല്ലെങ്കിലും രാജ്യത്തിൻ്റെ മറ്റ് പല സംസ്ഥാനങ്ങളിലും തീരസംസ്ഥാനങ്ങളാകെ പ്രത്യേകിച്ച് തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ആണ് ഈ വികസന പ്രക്രിയയുടെ ദുരന്തം ഏറ്റുവാങ്ങാൻ നിൽക്കുന്നത്. ഇത് ഏതാണ്ട് 100,000 കോടി രൂപയുടെ അഴിമതി ആരോപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പരിഷ്കാരമാണ് ഇന്ന് നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു അഴിമതി എന്നുള്ള രീതിയിൽ പറയാവുന്നതാണ് പുതിയ കരട് തീരദേശ നിയമം. മാത്രമല്ല, എല്ലാത്തരം സംരക്ഷിത മേഖലകളും ഗ്രാമങ്ങളിലേക്ക് ചുരുക്കി ഗ്രാമീണരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് ഡോക്ടർ ശൈലേഷ് നായക് കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ മത്സ്യസമ്പത്ത് അന്യമാകാനുള്ള സാധ്യതയേറുകയും നിയമം അഴിമതിക്കുള്ള പുതിയ ഗേറ്റ് വേ ആകാനും ഇതിടയാക്കും. രാജ്കുമാർ, ന്യൂസ് ബ്യൂറോ, കൊല്ലം. ഇത് വിശേഷങ്ങൾ. നോമ്പ് കാഴ്ചകൾ ബ്രോട്ട് യു ബൈ ആദാമിന്റെ ചായക്കട ഒറിജിനൽ കോഴിക്കോടും ദുബായിലും മാത്രം. വ്രതശുദ്ധിയുടെ നിറവിൽ ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക നമസ്കാരങ്ങൾ നടന്നു. കലാപം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായി പാളയം ഇമാം വി പി സുഹൈബ് മൗലവി. കത്വ സംഭവത്തിലൂടെ നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ഈദ് സന്ദേശത്തിൽ പറഞ്ഞു. കാലവർഷക്കെടുതിയിൽ ജീവൻ പൊലിഞ്ഞവർക്കും നഷ്ടം നേരിട്ടവർക്കുമായി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠാനത്തിനൊടുവിലാണ് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക നമസ്കാരങ്ങൾ നടന്നു. തിരുവനന്തപുരത്ത് പാളയം പള്ളിയുടെ ഈദ് നമസ്കാരത്തിന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി നേതൃത്വം നൽകി. പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിയ ഈദ് സന്ദേശത്തിൽ കലാപം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായി പാളയം ഇമാം പറഞ്ഞു. കത്വ സംഭവത്തിലൂടെ നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ വേദനിപ്പിച്ച കരയിപ്പിച്ച ഒരു സംഭവമായിരുന്നു കത്വയിൽ ഉണ്ടായത് എന്ന് പറയാതിരിക്കുക സാധ്യമല്ല. ഈ വർഗീയതയെ പ്രതിവർഗീയത കൊണ്ടല്ല നമ്മൾ പ്രതിരോധിക്കേണ്ടത്, സഹനം കൊണ്ടാണ്.
ആത്മസംയമനം കൊണ്ടാണ്, ആത്മനിയന്ത്രണം കൊണ്ടാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ സംയുക്ത ഈദ്ഗാഹുകൾ പലയിടത്തും ഒഴിവാക്കിയിരുന്നു. ഷവാൽ മാസപ്പിറവി ദൃശ്യമായതോടെ നാടെങ്ങും തക്ബീർ ധ്വനികൾ മുഴങ്ങി. വിവിധ സ്ഥലങ്ങളിൽ നടന്ന ഈദ് നമസ്കാരത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ പ്രമുഖരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം. കൊച്ചിയിൽ വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നിസ്കാരങ്ങൾ നടന്നു. നടൻ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും കടവന്ത്ര സലഫി ജുമാ മസ്ജിദിലാണ് നിസ്കാരത്തിനെത്തിയത്. നടൻ മമ്മൂട്ടി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നു. ശരീരവും മനസ്സും നിയന്ത്രിച്ച് അന്നപാനീയങ്ങൾ വിടിഞ്ഞ് ഒരു മാസക്കാലം നീണ്ട റംസാൻ വ്രതത്തിന് ശേഷം മധ്യകേരളവും ചെറിയ പെരുന്നാളിന്റെ നിറവിലാണ്. കൊച്ചിയിൽ രാവിലെ ലഭിച്ച തെളിഞ്ഞ കാലാവസ്ഥ നിസ്കാര ചടങ്ങുകൾക്ക് നിറപ്പകിട്ട് നൽകി. നടൻ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും കടവന്ത്ര സൽഫി ജുമാ മസ്ജിദിലാണ് നിസ്കരിച്ചത്. ഇമാം മുഹമ്മദ് സുല്ലമിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥനകൾ. അന്യസംസ്ഥാനക്കാരായ മുസ്ലിം സഹോദരങ്ങളായിരുന്നു ഇവിടെ കൂടുതലും നിസ്കരിക്കാൻ എത്തിയത്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്ന ശേഷമാണ് മമ്മൂട്ടി മടങ്ങിയത്. കാലവർഷത്തെ തുടർന്ന് കൊച്ചിയിൽ പതിവായി നടത്തിയിരുന്ന ഈദ്ഗാഹുകൾക്ക് പകരം നിസ്കാരം മസ്ജിദുകളിലേക്ക് മാറ്റിയിരുന്നു. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഇത്തവണ ഈദ്ഗാഹ് ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പല ഈദ്ഗാഹുകളിലും സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. എറണാകുളം സെൻട്രൽ മസ്ജിദ്, തൃക്കാക്കര ജുമാ മസ്ജിദ്, പാലാരിവട്ടം മസ്ജിദ് ഇസ്ലാം, കലൂർ സലഫി മസ്ജിദ് തുടങ്ങി നഗരത്തിന്റെ വിവിധയിടങ്ങളിലും നിസ്കാര ചടങ്ങിന് നിരവധി പേർ എത്തി. ന്യൂസ് ബ്യൂറോ കൊച്ചി. ശക്തമായ മഴയുടെയും ഉരുൾപൊട്ടലിന്റെയും പശ്ചാത്തലത്തിൽ വടക്കൻ കേരളത്തിൽ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ നിറം മങ്ങി. എന്നിരുന്നാലും ഈദ്ഗാഹുകളിൽ നിരവധി പേർ പ്രാർത്ഥനയ്ക്കെത്തി. മേഘ ചേരുന്നു വിവരങ്ങളുമായി. മേഘ പറയൂ. സുരരാജ്, കനത്ത മഴയിലാണ് ഇത്തവണ മലബാർ ഈദ് ആഘോഷിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തന്നെ കേന്ദ്രീകരിച്ച ഈദ്ഗാഹുകൾ ഒന്നും തന്നെയും നടന്നില്ല. വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ചാണ് പ്രാർത്ഥനകൾ നടന്നത്. നിപ ഭീതി ഒഴിഞ്ഞതിനും പ്രകൃതി ദുരന്തത്തിനും ഇടയിൽ കൂടിയാണ് കോഴിക്കോട് പെരുന്നാൾ വന്നെത്തിയിരിക്കുന്നത്. ഈ കോഴിക്കോട് തടമ്പാട്ടുതാഴ ജുമാഅത്ത് പള്ളിയിൽ ഈദ് നമസ്കാരത്തിന് അബ്ദുള്ള ലത്തീഫിയും പാളയം മൊഹീദ്ദീൻ പള്ളിയിൽ ഹുസൈൻ മടവൂരും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. കാസർകോട് പ്രശസ്തമായ മാലിക് ദിനാർ പള്ളിയിൽ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ ജുമാ മസ്ജിദുകളിൽ ഈദ്ഗാഹുകൾ നടന്നു. മലപ്പുറം മാദീൻ ഗ്രാൻഡ് മസ്ജിദിൽ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഹാരി, പാണക്കാട് വലിയ ജുമാ മസ്ജിദിൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, വലിങ്ങാട് ജുമാ മസ്ജിദിൽ ജില്ലാ ഖാസി ഒ പി എം കുത്തുക്കോയ തങ്ങൾ തുടങ്ങിയവരാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. ഈ മലബാർ കേന്ദ്രീകരിച്ച് കനത്ത മഴയാണ് തുടരുന്നത്. പക്ഷേ അത് പെരുന്നാളിന്റെ മാറ്റ് ഒട്ടും തന്നെ കുറച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. ശരി, മേഘയാണ് വിവരങ്ങൾ പങ്കുവച്ചത് കോഴിക്കോട് നിന്ന്. ഇടവേള. ജമ്മുകശ്മീരിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഷുജാത് ഗുഖാരിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയവരുടേതെന്ന് സംശയിക്കുന്ന ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ബൈക്കിൽ സഞ്ചരിക്കുന്ന മൂന്നുപേരുടെ ദൃശ്യങ്ങളാണ് കശ്മീർ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് തൊട്ടുപിന്നാലെ ബൈക്കിലെത്തിയ മൂവർ സംഘം നിറയൊഴിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ഹരീഷ് ചേരുന്നു. ഹരീഷ് പറയൂ. സുരാജ്, റൈസിംഗ് കാശ്മീർ എഡിറ്റർ ഷുജാത് ബുഖാരിക്ക് നേരെ നിറവേറ്റുവരുന്ന കരുതുന്ന മൂന്നംഗ അക്രമി സംഘത്തിന്റെ ചിത്രങ്ങൾ ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ബൈക്കിൽ സഞ്ചരിക്കുന്ന മൂന്ന് പേരുടെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഒരാൾ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. ബാക്കി രണ്ടുപേരുടെയും മുഖങ്ങൾ തുണി ഉപയോഗിച്ച് മറച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരം 7:15 ശ്രീനഗറിലെ പ്രസ് കോളനിയിലെ ഓഫീസിൽ നിന്ന് ഇഫ്താർ സൽക്കാരത്തിനായി പുറത്തിറങ്ങിയ തൊട്ടു പിന്നാലെയാണ് ബുഖാരിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം തൊട്ടടുത്ത് നിന്ന് വെടിയുറുക്കുകയായിരുന്നു. ഒന്നിലേറെ വെടിയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശരീരം തുളച്ചു കയറിയിട്ടുണ്ട്. 2000 ബുഖാരിക്ക് നേരെ ആക്രമണം നടന്ന അന്നും മുതൽ അദ്ദേഹം പോലീസ് സംരക്ഷണത്തിലായിരുന്നു. അക്രമികൾ തടുക്കാൻ ശ്രമിച്ച രണ്ട് സുരക്ഷാ ജീവനക്കാരും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ മൂന്ന് പേർ, അതായത് ബുഖാരി അടക്കമുള്ള മൂന്ന് പേർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കം മൂന്ന് പേർ ഇപ്പം ഇന്നലെ രാത്രിയോട് തന്നെ കൊല്ലപ്പെട്ടു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. നിരവധി വർഷങ്ങൾക്ക് ശേഷം ആദ്യമാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ കാശ്മീരിൽ ആക്രമണം നടക്കുന്നത്. മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി, മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സംബോധന ഞെടുക്കൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബുഖാരിയുടെ മരണം തീരാനഷ്ടമാണെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ട്വിറ്ററിൽ കുറിച്ചു. നീതിക്കും സമാധാനത്തിനുമായി നിർഭയം പോരാടിയ വ്യക്തിയാണ് ബുഖാരി എന്ന് രാഹുൽ ഗാന്ധിയും ട്വിറ്ററിൽ കുറിച്ചിരിക്കുകയാണ്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള എന്നെല്ലാം തന്നെ മെഹബൂബ മുഫ്തി, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി വ്യക്തമാക്കിയിട്ടുണ്ട്. സുരാജ്. ശരി, ഹരീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇനി ലോകകപ്പ്. ദില്ലി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത ചൂടിനൊപ്പം വായുമലിനീകരണവും രൂക്ഷമാകുന്നു. സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും ജനങ്ങൾ പരമാവധി വീടുകളിൽ തന്നെ ഇരിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്തെ പ്രധാനപ്പെട്ട 20 നഗരങ്ങളെ അടിസ്ഥാനമാക്കി ലോകാരോഗ്യ സംഘടന നടത്തിയ അന്തരീക്ഷ മലിനീകരണ പഠനത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. ദില്ലി അടക്കമുള്ള തലസ്ഥാന നഗരിയിൽ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കഴിഞ്ഞ 3 ദിവസമായി പരിധിയിലധികമാണ്.
പൊടിപടലത്തിന്റെ അളവ് രൂക്ഷമായതോടെ ജനജീവിതം കൂടുതൽ ദുസ്സഹമായി. കാഴ്ചപരിധിയും ഗണ്യമായി കുറഞ്ഞു. ഇതോടെ ഞായറാഴ്ച വരെ അടിയന്തര നടപടിയായി കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായതിനാൽ ജനങ്ങൾ പരമാവധി വീടുകളിൽ തന്നെ ഇരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകി. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ അന്തരീക്ഷ മലിനീകരണത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. ലോകത്തെ പ്രധാനപ്പെട്ട 20 നഗരങ്ങളെ അടിസ്ഥാനമാക്കി ലോകാരോഗ്യ സംഘടന നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. ഏറ്റവും അധികം മലിനീകരണം നടക്കുന്ന നഗരം ന്യൂഡൽഹിയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാർട്ടിക്കുലേറ്റ് മാറ്റർ 2.5 രേഖപ്പെടുത്തിയ അന്തരീക്ഷ വായുവിൽ സൾഫേറ്റ്, നൈട്രേറ്റ്, കറുത്ത കാർബൺ തുടങ്ങിയ മാലിന്യങ്ങൾ ഉൾപ്പെടുന്നു. ഇത് തുടർച്ചയായി ശ്വസിക്കുന്നത് ക്യാൻസറിന് കാരണമാകും. ദില്ലി നഗരത്തിൽ മലിനീകരണം രൂക്ഷമായതോടെ അന്തരീക്ഷത്തിൽ ചൂട് തങ്ങി നിൽക്കുകയാണ്. പ്രതിവിധി എന്ന നിലയ്ക്ക് നഗരകേന്ദ്രങ്ങളിൽ വെള്ളം തളിക്കാനും തീരുമാനമായിട്ടുണ്ട്. IAS ഉദ്യോഗസ്ഥരുടെ സമരം കാരണം ദില്ലിയിൽ മലിനീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നില്ലെന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രിയെ കത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇന്നത്തോടെ മലിനീകരണത്തിന്റെ തോത് കുറയുമെന്നാണ് ദേശീയ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കുകൂട്ടൽ. ന്യൂസ് ബ്യൂറോ ദില്ലി. കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി പദ്ധതി ഉപേക്ഷിച്ചതിനെതിരെ പദ്ധതി പ്രദേശത്ത് പ്രതിഷേധം. CPIM പ്രവർത്തകർ പദ്ധതിക്കായി ഏറ്റെടുത്ത് നൽകിയ ഭൂമിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. രാഷ്ട്രീയ പ്രേരിതമായി പദ്ധതി ഉപേക്ഷിച്ചതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് CPIM പറഞ്ഞു. കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പദ്ധതിക്കായി റെയിൽവേക്ക് ഏറ്റെടുത്തു നൽകിയ ഭൂമിയിൽ CPIM പ്രവർത്തകർ വാഴ നട്ട് പ്രതിഷേധിച്ചു. പദ്ധതിക്ക് കൃഷിക്കാരടക്കമുള്ള ആളുകളാണ് സ്ഥലം വിട്ടു നൽകിയത്. ഭൂമിയടക്കം ഏറ്റെടുത്ത ശേഷം രാഷ്ട്രീയ പ്രേരിതമായാണ് സർക്കാർ പദ്ധതി ഉപേക്ഷിച്ചതെന്ന് CPIM പുതുശ്ശേരി ഏരിയ സെക്രട്ടറി സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞു. കേരളത്തോട് ഒരു രാഷ്ട്രീയ പകപോക്കൽ നടക്കുന്ന സമീപനമാണ് BJP കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. തീർച്ചയായും ഇതിനെതിരായി രാഷ്ട്രീയമായി തന്നെയാണ് സമരം ഉയർന്നു വരാൻ വേണ്ടി പോകുന്നത്. വലിയ ജനകീയ പ്രക്ഷോഭം, സ്ഥലം തിരിച്ചേറ്റെടുക്കുക എന്നുള്ളതിന്റെ അപ്പുറത്ത് കോച്ച് ഫാക്ടറി ഏത് വിധേയനെയും യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സമരം നടക്കുന്നത്. 6 മുൻപാണ് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് തറക്കല്ലിട്ടത്. ഇതിനുശേഷം മറ്റ് 2 കോച്ച് ഫാക്ടറികളിൽ ഉൽപാദനം ആരംഭിക്കുകയും മറ്റുള്ളവ അനുവദിക്കുകയും ചെയ്തു. കേന്ദ്രം കേരളത്തെ ബോധപൂർവം അവഗണിക്കുകയാണ്. രാജേഷ് പുതിയ നിർദ്ദേശങ്ങൾ, പുതിയ പ്രോജക്ട് കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെ സ്ഥാപിച്ചു, നിർദ്ദേശം വെച്ചു. ബെമലിനെ കൊണ്ട് ഇത് നടപ്പിലാക്കാം. ബെമൽ ഏറ്റെടുക്കാൻ തയ്യാറാണ്, നടന്നില്ല. പ്രത്യേകിച്ച് കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റുകൾ എടുക്കുന്ന സമീപനമാണ് കാണിക്കുന്നത്. കേരളത്തിലെ ഇൻസ്ട്രുമെന്റേഷൻ കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് അത് ഏറ്റെടുത്തു. ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി ഏറ്റെടുത്ത ഈ സ്ഥലം LDF ഗവൺമെന്റ് കാലത്ത് ഏറ്റെടുത്ത സ്ഥലമാണ്. കോച്ച് ഫാക്ടറി ഉപേക്ഷിച്ച നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് CPIM. ന്യൂസ് ബ്യൂറോ പാലക്കാട്. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി അവാർഡുകൾ വിതരണം ചെയ്തു. വയലാർ നവതി മാധ്യമ പുരസ്കാരത്തിന് അർഹനായ കൈരളി TV ന്യൂസ് ഡയറക്ടർ NP ചന്ദ്രശേഖരൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. EK9R പാർക്കിൽ നടന്ന ചടങ്ങിൽ മേയർ VK പ്രശാന്ത്, പ്രമോദ് പയ്യന്നൂർ, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്സി തുടങ്ങിയവർ പങ്കെടുത്തു.